ഹലോസ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും അതിലുപരി ഹെൽത്തി ആയിട്ടും കുടിക്കാൻ പറ്റുന്ന ഒരു കിഡ്ലൻ ഡ്രിങ്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രായഭേദമന്യേ, അതായത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന, ഷുഗറൊന്നും ആഡ് ചെയ്യാതെ നമ്മൾ നാച്ചുറൽ ടേസ്റ്റിൽ കുടിക്കുന്ന ഒരു കിഡ്ലൻ ടേസ്റ്റി ഡ്രിങ്കാണ് നമ്മുടെ ഇന്നത്തെ ഡ്രിങ്ക്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നോക്കാം. ഒരാപ്പിൾ എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട്, ക്യാരറ്റ്. അപ്പം ആപ്പിൾ ഫുള്ളായിട്ട് വേണം, ബീട്രൂട്ടും ക്യാരറ്റും കുറച്ച് മതി കേട്ടോ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഇത് ഞാൻ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. ആപ്പിളിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റിന് മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുണ്ട്, ബീട്രൂട്ട് കാൽ ഭാഗം മതി കേട്ടോ. ഒരുപാട് ബീട്രൂട്ട് ആയിക്കഴിഞ്ഞാൽ ഒരു കുത്തൽ പോലെ തോന്നും. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ, വെജിറ്റബിൾസ് കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ആപ്പിളും സോറി ബീട്രൂട്ടും ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. കാരണം അവർക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല ഇത് ബീട്രൂട്ടും ക്യാരറ്റും ഉള്ളൊരു ജ്യൂസ് ആണെന്നുള്ള കാര്യം. അത്രയ്ക്ക് കളർഫുള്ളും ആണ്, ടേസ്റ്റിയും ആണ്. നമ്മളിതിനകത്ത് നാച്ചുറലായിട്ടുള്ള മധുരമാണ്, ഒരു ഷുഗറും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം ആപ്പിളും ക്യാരറ്റും ഒക്കെ നല്ല മധുരമുള്ളതാണല്ലോ കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത്, ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചിട്ടു. ഒരു മൂന്ന് വയസ്സിലൊക്കെ മതിയുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഓൾറെഡി എനിക്ക് കുറച്ച് വെള്ളം ഇറങ്ങും, എന്നാലും ഒരു അര ഗ്ലാസ് വെള്ളം നമ്മളൊന്ന് ഒഴിക്കണം കേട്ടോ. അത് ഫുള്ളി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലോട്ട് മാറി നന്നായിട്ട് ഇത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പിന്നെ നമുക്ക് നോർമലി ഇത് വേവിക്കാതെ അരച്ച് ജ്യൂസ് കുടിക്കാം, പക്ഷേ അന്നേരം നമുക്ക് അരിച്ചെടുക്കണം. ഇതാകുമ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ നമുക്ക് കുറുകിയ ഒരു തിക്കായിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിട്ട് തന്നെ കിട്ടും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഡ്രിങ്കാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു 7-8 മാസമായ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കുറച്ച് കുറച്ച് 1-2 ടേബിൾ സ്പൂണൊക്കെ കൊടുക്കുന്ന നല്ലതാണ്. നമുക്കൊക്കെ ആണെങ്കിൽ ഡിന്നറിന് പകരമായിട്ട് വേണമെങ്കിൽ ഈ ഒരു ജ്യൂസ് കുടിച്ചാൽ നല്ല ഫുള്ളായിട്ട് വയറൊക്കെ നിറഞ്ഞ് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പം നല്ല ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.